നമസ്കാരം. ഈ നക്ഷത്ര ജാതകരെ ചതിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഉള്ളിൽ സ്നേഹം വെച്ച് അടുത്തു നിന്ന് സഹായിച്ചപ്പോൾ പലപ്പോഴും ഈ നാളുകാർക്ക് ചതിവുകൾ മാത്രമേ പറ്റിയിട്ടുള്ളൂ. പക്ഷേ ഒന്നുകൊണ്ടൊന്നും ഈ നക്ഷത്ര ജാതകർ പഠിക്കുകയുമില്ല. ഇനിയെങ്കിലും അബദ്ധത്തിൽ ചെന്ന് ചാടാതിരിക്കുവാൻ ശ്രമിക്കണം. എല്ലാവരെയും സഹായിക്കും, ആത്മാർത്ഥമായിട്ട് തന്നെ. തൻ്റെ ഒപ്പം കൂടെ നിൽക്കുന്നവരും രക്ഷപ്പെടണമെന്ന ആ ഉള്ളിലെ വികാരം മാത്രമാണ് ഇവർക്കുള്ളത്. ആ ചിന്ത പലപ്പോഴും ഇവരെ അബദ്ധങ്ങളിൽ കൊണ്ടു ചാടിക്കാറുമുണ്ട്. എന്നാൽ ഈ നക്ഷത്ര ജാതകരെ ചതിച്ചിട്ട് ആരൊക്കെ പോയിട്ടുണ്ടെങ്കിലും അവരൊക്കെ അനുഭവിച്ചിട്ടുണ്ട് ഉറപ്പായും. പലരാലും ഇവർ വെറുക്കപ്പെട്ടിട്ടുണ്ട്, പലരാലും ഇവർ അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. എന്നാൽ ഇവർക്ക് ഒരു നല്ല നാളുകൾ ഉണ്ട്. ഇവരുടെ സമയം നല്ലതു തന്നെയാണ്. ഇവരെ ചതിച്ചവരാരും രക്ഷപ്പെടാൻ പോകുന്നുമില്ല. ആ നക്ഷത്ര ജാതകരെയാണ് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാൻ പോകുന്നത്. ഒരുപാട് സഹായിക്കുന്ന, എല്ലാവരോടും ഒപ്പം നിൽക്കുന്ന, എന്നാൽ പിണങ്ങിക്കഴിഞ്ഞാൽ ദേഷ്യം കൂടുതലുള്ള, എന്നാൽ ഉള്ളിലൊന്നുമില്ലാത്ത ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ നമുക്ക് ഇന്നത്തെ വീഡിയോയിലൂടെ അറിയാം. അതിനു മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നീതിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കും, പൂജകൾ ചെയ്യും. അത് ജീവിതത്തിൽ വലിയൊരു മാറ്റത്തിന് കാരണമാകും ഉറപ്പായും. ആദ്യത്തെ നക്ഷത്രം മകം നക്ഷത്രമാണ്. മകം നക്ഷത്രത്തിൽ ജനിച്ചതിനാൽ നക്ഷത്രാധിപൻ കേതുവാണ്. ജീവിതത്തിൽ എല്ലായ്പ്പോഴും ആത്മാഭിമാനം പ്രകടിപ്പിക്കുന്ന സ്വഭാവക്കാരായിരിക്കും മകനക്ഷത്ര ജാതകർ. എന്നാൽ ഇവരെ ഒരുപാട് പേർ ചതിച്ചിട്ടുണ്ട്, വഞ്ചിച്ചിട്ടുണ്ട്, എല്ലാ രീതിയിലും അപമാനിക്കപ്പെട്ടിട്ടുണ്ട്. സ്നേഹസമ്പന്നരാണ്, സഹായിക്കുന്നവരാണ്. പക്ഷെ ചതിവുകൾ ഇവരുടെ കൂടപ്പിറപ്പാണ്. പലയിടത്തു നിന്നും ചതിവുകൾ ഇവർക്ക് സംഭവിച്ചിട്ടുണ്ട്. ആരെയൊക്കെ സഹായിച്ചിട്ടുണ്ടോ അവിടെ നിന്നൊക്കെ ഈ നക്ഷത്ര ജാതകർക്ക് ചതിവുകൾ ധാരാളം സംഭവിച്ചിട്ടുണ്ട്. എന്നാൽ ഒന്നുകൊണ്ടൊന്നും ഈ നക്ഷത്ര ജാതകർ പഠിക്കില്ല എന്നതാണ് അതിൻ്റെ യാഥാർത്ഥ്യം. മകൻ നക്ഷത്ര ജാതകർ ഭാഗ്യശാലികളാണ്, നേട്ടങ്ങൾ ഒരുപാടുണ്ടാക്കുന്നവരാണ്, ഒരുപാട് സ്നേഹം ഉള്ളിൽ പേറി ജീവിക്കുന്നവരുമാണ്. എന്നാൽ പലപ്പോഴും ഈ നക്ഷത്ര ജാതകരെ പല രീതിയിലും ചതിച്ചവരും ഉപദ്രവിച്ചവരും മാത്രമേ ഉണ്ടാവുകയുള്ളൂ. കൂടെ നിന്ന് സ്നേഹം പ്രകടിപ്പിച്ചവരൊക്കെ ഏറ്റവും അവസാനം ചതി തന്ന് പോയിട്ടുള്ള ചരിത്രം മാത്രമേ ഇവരെ സംബന്ധിച്ചുള്ളൂ. പക്ഷേ ഇവരെ ചതിച്ചവരാരും രക്ഷപ്പെടില്ല. ലോകത്തിൻ്റെ ഏത് കോണിലാണെങ്കിലും അവർ ഒരു നാൾ തിരിച്ച് ഇവരുടെ മുന്നിൽ തന്നെ വരും. അത്രയേറെ ഭാഗ്യശാലിയും ദൈവീക വിശ്വാസമുള്ളവരും അത്രയേറെ ദൈവത്തെ ഭയക്കുന്നവരുമാണ് മകൻ നക്ഷത്ര ജാതകർ. സ്നേഹസമ്പന്നരാണ്, ഐശ്വര്യമുള്ളവരാണ്, എല്ലാ രീതിയിലും ഉയർച്ചയുള്ളവരാണ്. ജീവിതത്തിൽ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുള്ള, ദുഃഖങ്ങൾ ഒരുപാട് അനുഭവിച്ചിട്ടുള്ള ഇവർക്ക് ഒരുപാട് നല്ല കാര്യങ്ങൾ വന്നു ചേരും. മകൻ നക്ഷത്ര ജാതകർ ചില കാര്യങ്ങളിൽ അല്പം ശ്രദ്ധിച്ച് മുന്നേറുന്നത് നന്നായിരിക്കും. മകൻ നക്ഷത്രത്തിൻ്റെ മൃഗമായ എലിയെ നശിപ്പിക്കുന്നതിൽ നിന്നും അല്പം വിട്ടുമാറി നിൽക്കുക. അതുപോലെ തന്നെ ജന്മനക്ഷത്രത്തിൻ്റെ പക്ഷിയായ ചകോരത്തെ, ഉപ്പനെ ദ്രോഹിക്കാതിരിക്കുക. മകൻ നക്ഷത്രത്തിൻ്റെ ഭൂതം ജലമാണ്. ജലദേവതയെ ആരാധിക്കുന്നതും ജലമലിനീകരണ പ്രക്രിയയിൽ നിന്നും വിട്ടുനിൽക്കുന്നതും മകൻ നക്ഷത്ര ജാതകരുടെ ഉന്നതിക്ക് കാരണമാകുമെന്നാണ് ജ്യോതിഷം പറയുന്നത്. തീർച്ചയായും അങ്ങനെ തന്നെ സംഭവിക്കും. എല്ലാ രീതിയിലും ഉയർച്ചയാണ്. ഈ നക്ഷത്ര ജാതകരെ ആര് ചതിച്ചിട്ടുണ്ടോ അവർക്കൊക്കെ ശിക്ഷ കിട്ടും. രണ്ടാമത്തെ നക്ഷത്രം ഉത്രമാണ്. ഉത്രം നക്ഷത്ര ജാതകരെ ചതിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് ഉത്രം നക്ഷത്ര ജാതകരെ അറിഞ്ഞോ അറിയാതെയോ ആരും ചതിക്കാതിരിക്കുന്നതാണ് നല്ലത്. അത്രയേറെ ഭാഗ്യശാലികളാണ്, നന്മ ചെയ്യുന്നവരാണ്, തിന്മയ്ക്ക് എതിരായി പ്രവർത്തിക്കുന്നവരാണ്. നന്മ മാത്രമേ ഇവരുടെ ജീവിതത്തിൽ ഉണ്ടായിട്ടുള്ളൂ. ആർക്കെന്തെങ്കിലും സഹായം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെയൊക്കെ ഇവർക്ക് പരാജയങ്ങൾ മാത്രമേ സംഭവിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് അറിഞ്ഞ് സഹായങ്ങൾ ചെയ്യുക. അതായത് കിട്ടേണ്ടടുത്ത് മാത്രമേ കിട്ടാവൂ, കൊടുക്കേണ്ടടുത്തേ കൊടുക്കാവൂ. അല്ലാതെ എല്ലാവർക്കും വാരിക്കോരി കൊടുത്തിട്ട് ഏറ്റവും അവസാനം ശത്രുത നേടുന്ന ആ ഒരു സ്വഭാവ വൈകല്യം കളയുക. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്ര നക്ഷത്ര ജാതകരെ ചതിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഭാഗ്യശാലികളാണ്.
ഈശ്വരാധീനം കൂടുതലുള്ളവരാണ്. ജീവിതത്തിൽ ഒരുപാട് ദുഃഖങ്ങൾ, ദുരിതങ്ങൾ, സങ്കടങ്ങളൊക്കെ അനുഭവിച്ചവരാണ്. എന്നാൽ ചിത്തിര നക്ഷത്ര ജാതകരെ ആരൊക്കെ ദ്രോഹിച്ചിട്ടുണ്ടോ ഏറ്റവും അവസാനം അവന് പണി കിട്ടും. അത് ദൈവീകമാണ്. ദുർഗാദേവിയുടെ അനുഗ്രഹം കൂടുതലുള്ള നക്ഷത്രമാണ് ചിത്തിര. ചിത്തിര നക്ഷത്ര ജാതകർ ആരെങ്കിലും ഇത് കേൾക്കുന്നുണ്ടെങ്കിൽ അമ്മേ മഹാമായ പൊന്നുതമ്പുരാട്ടി ഏതെങ്കിലും ഒരു വാക്ക് അമ്മയെക്കുറിച്ച്, ദുർഗയെ അമ്മേ എന്നൊന്ന് കുറിച്ചേക്കുക. അടുത്ത നക്ഷത്രം വിശാഖമാണ്. വിശാഖ നക്ഷത്ര ജാതകരെ ചതിച്ചവരാരും ഒരാളും രക്ഷപ്പെട്ടിട്ടില്ല. വിശാഖം ഭാഗ്യമാണ്, വിശാഖം ഉയർച്ചയാണ്. വിശാഖ നക്ഷത്ര ജാതകരെ ആരെങ്കിലും ചതിച്ചാൽ തീർച്ചയായും അവർക്ക് ശിക്ഷ ഉടനാണ്. ഇനി വലിയ കാലങ്ങളൊന്നും കാത്തിരിക്കേണ്ടി വരില്ല. വിശാഖ നക്ഷത്ര ജാതകരെ ആര് ചതിച്ചിട്ടുണ്ടോ, ആര് വഞ്ചിച്ചിട്ടുണ്ടോ അവരൊക്കെ ഇവരുടെ മുന്നിൽ വന്ന് നിൽക്കേണ്ട അവസ്ഥ വന്നു ചേരും. അത് ഏത് തരത്തിലാണെങ്കിലും അവരെ വേദനിപ്പിക്കരുത്. ഈ നക്ഷത്ര ജാതകരെ വേദനിപ്പിച്ചാൽ തീർച്ചയായും അതിൻ്റെ ഫലമനുഭവിക്കും. ഏതൊരു വീടിൻ്റെയും വിളക്കാണ് വിശാഖ നക്ഷത്ര ജാതകർ. അതറിയാവുന്നവർക്കറിയാം, ആ വീട്ടിലുള്ളവർക്കറിയാം. ഇവരൊന്ന് നഷ്ടപ്പെട്ടോട്ടോ, ഇവരൊരു വേറൊരു വീട്ടിലോട്ടൊന്ന് പൊക്കോട്ടെ, അല്ലെങ്കിൽ ഇവരൊന്ന് മാറി താമസിച്ചോട്ടെ, അവിടെ തുടങ്ങും ഇവരുടെ കഷ്ടകാലം. അതുകൊണ്ട് വിശാഖ നക്ഷത്ര ജാതകരെ ആര് ഉപദ്രവിക്കാൻ പാടില്ല. അവർ സ്നേഹസമ്പന്നരാണ്, വളരെയേറെ സ്നേഹമുള്ളവരും ആത്മാർത്ഥതയുള്ളവരും ദൈവീകമായിട്ടുള്ള ചിന്ത ഉള്ളവരുമാണ്. അവരെ ഒരു തരത്തിലും വിഷമിപ്പിക്കരുത്. അടുത്തത് പൂരുരുട്ടാതിയാണ്, മീനക്കൂറുകാർ. മീനക്കൂറിലെ പൂരുരുട്ടാതി നക്ഷത്ര ജാതകരെ ചതിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ദേവി അമ്മ മഹാമായ പൊന്നുതമ്പുരാട്ടിയുടെ അനുഗ്രഹം കൂടെയുള്ളവരാണ് പൂരുരുട്ടാതി നക്ഷത്ര ജാതകർ. അവർ ദൈവീക വിശ്വാസം കൂടുതലുള്ളവരാണ്. ദൈവത്തെ അറിഞ്ഞു വിളിക്കുന്നവരാണ്. അവർ ഒന്ന് ദൈവത്തെ വിളിച്ചാൽ മതി. നിങ്ങൾ ഏത് ലോകത്താണെങ്കിലും, നിങ്ങൾ അവരെ ചതിച്ചിട്ട് പോയിട്ടുള്ള ഒരു വ്യക്തിയാണ് എങ്കിൽ നിങ്ങൾ ഏതൊരു ലോകത്താണെങ്കിലും രക്ഷപ്പെടില്ല, ഉറപ്പാണ്. അത്രയധികം ഭാഗ്യമാണ്, അത്രയധികം നേട്ടമാണ്, അത്രയധികം ഉയർച്ചയിലേക്ക് പോകുന്ന നക്ഷത്ര ജാതകരാണ് പൂരുരുട്ടാതി. ദൈവീകമായ വിശ്വാസം കൂടുതലുള്ളതാണ്. അതുപോലെ തന്നെ മീനക്കൂറിലെ ഉത്രട്ടാതിയും രേവതിയും, ഇവരെയും ചതിച്ചവരാരും രക്ഷപ്പെട്ടിട്ടില്ല. ഈ നക്ഷത്ര ജാതകരെ ഒരു കാരണവശാലും മനസ്സുകൊണ്ട് വിഷമിപ്പിക്കരുത്. വിഷമിപ്പിച്ചാൽ നിങ്ങൾ ഏത് ലോകത്താണെങ്കിലും ഏത് ദുനിയാവിലാണെങ്കിലും നിങ്ങൾക്ക് ഒരു ഗതിയും ഉണ്ടാകില്ല. അത്രയേറെ നന്മ, അത്രയധികം സ്നേഹമുള്ളവരാണ്, അത്രയധികം ഉയർച്ച ജീവിതത്തിൽ നേടുന്നവരാണ്, അത്രയധികം ഭാഗ്യമുള്ളവരാണ്. ഇവർ എന്തും നേടണം എന്ന ആത്മാർത്ഥതയോടുകൂടി മുന്നോട്ട് പോയാൽ അവർക്ക് നേടാൻ കഴിയാത്തതായി ഒന്നുമില്ല ഈ ലോകത്ത്. തീർച്ചയായും എല്ലാ രീതിയിലും ഉയർച്ച ഇവർ നേടും. എല്ലാ രീതിയിലുമുള്ള അവസരങ്ങൾ ഇവർക്ക് വന്നു ചേരും. ഒരുപാട് ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഇവർ എത്തും. എല്ലാ രീതിയിലും ഉയർച്ച വന്നു ചേരുന്ന സമയമാണ്. നിങ്ങൾ അറിഞ്ഞോ അറിയാതെയോ അപവാദങ്ങളിലൊക്കെ ചെന്നുപെടാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. ജീവിതശൈലിയിൽ ചില നിയന്ത്രണങ്ങൾ ഈ നക്ഷത്ര ജാതകരും എടുക്കേണ്ട സമയം തന്നെയാണ്. പ്രത്യേകിച്ച് മറ്റുള്ളവരോട്, എതിർ ലിംഗത്തിൽപ്പെട്ടവരോട് അല്പം ശ്രദ്ധ പുലർത്തുന്നത് നല്ലതാണ്. മുൻവിധിയോടുകൂടി കാര്യങ്ങളെ സമീപിക്കുന്നത് ഒട്ടും തന്നെ ഗുണകരമായിരിക്കുകയില്ല. എല്ലാ ഉയർച്ചയും നിങ്ങൾക്കുണ്ട്. ഒരുപാട് പേര് നിങ്ങളെ ചതിച്ചിട്ടുണ്ട്, ഈ പറഞ്ഞ നക്ഷത്ര ജാതകരെയൊക്കെയും. പക്ഷേ അല്പം ശ്രദ്ധിച്ച് തന്നെ മുന്നോട്ട് പോകണം. ഇത് പൊതുവായ ഒരു ഫലം മാത്രമാണ്. ജ്യോതിഷപരമായിട്ടുള്ള പൂർണ്ണമായ ഫലം നിങ്ങൾക്ക് അറിയുവാൻ വേണ്ടിയിട്ട് അടുത്തുള്ള ഒരു ജ്യോതിഷനെ കാണുക. ജ്യോതിഷ സംബന്ധമായ പ്രശ്ന പരിഹാരങ്ങൾ അറിയുവാൻ വേണ്ടിയിട്ട് നമ്മുടെ വാട്സാപ്പ് നമ്പറിലും നിങ്ങൾക്ക് ബന്ധപ്പെടാവുന്നതാണ്. തീർച്ചയായും മറുപടി തരും. മറ്റൊരു വീഡിയോയുമായി എത്തും വരെ നന്ദി, നമസ്കാരം.